കാണും ഞാനെൻ യേശുവിൻ രൂപം ശോഭയേറും തന്മുഖ കാന്തി അന്നാൾ മാറും ഖേദം ശോകദുഃഖമെല്ലാം ശോഭയേറും തന്മുഖ കാന്തി അന്നാൾ മാറും ഖേദം ശോകദുഃഖമെല്ലാം ചേരും ശുദ്ധർ സംഘം കൂടെ വെണ്മയേറും സ്വർപുരി ചേർന്നുള്ള സിച്ചിടും എന്നെ സുരാജനൊപ്പം ശോഭയേറും തന്മുഖ കാന്തി
അന്നാൾ മാറും ഖേദം ശോക ദുഃഖമെല്ലാം ചേരും ശുഭ സംഘം കൂടെ വെണ്മയേറും സ്വർപുരി ചേർന്നുള്ള നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇത് പ്രഭാത വന്ദനമെന്ന ധ്യാനവേളയാണ്. നമുക്ക് ഒരുമിച്ച് ചില നിമിഷങ്ങൾ വചനം ആഴമായി ധ്യാനിക്കാനുള്ള സമയമാണ്. നാം ഇത് ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ വിവേചിക്കുമെന്നും നമ്മോട് സംസാരിക്കുമെന്നും നാം ശ്രദ്ധയോടെ മനസ്സിലാക്കണം. ചിലപ്പോൾ ചില ചോദ്യങ്ങളിലൂടെ ആയിരിക്കാം ദൈവാത്മാവ് നമ്മോട് ഇടപെടുന്നത്. ഇന്ന് രാവിലെ ഒരു അതിപ്രധാനമായ ചോദ്യം കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചത്, പ്രത്യേകിച്ച് ഒരു ശിഷ്യനോട് ആവർത്തിച്ച് ചോദിച്ച ചോദ്യത്തിലേക്കാണ് നമ്മുടെ ധ്യാനത്തെ ഞാൻ ക്ഷണിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏത് ശിഷ്യനോടാണ് ഏത് ചോദ്യമാണ് ചോദിച്ചതെന്നുള്ളത്. നമുക്ക് വായിക്കാം യോഹന്നാൻ്റെ സുവിശേഷം 21:15-19 യോഹന്നാൻ 21:15. അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ് കർത്താവ്, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. രണ്ടാമതും അവനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ് കർത്താവ്, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആടുകളെ പാലിക്ക എന്ന് അവനോട് പറഞ്ഞു. മൂന്നാമതും അവനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കയാൾ പത്രോസ് ദുഃഖിച്ചു. കർത്താവേ, നീ സകലവും അറിയുന്നു എന്ന് പറഞ്ഞു. എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, എൻ്റെ ആടുകളെ മേയിക്ക. ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി നിനക്ക് ഇഷ്ടമുള്ളിടത്ത് നടന്നു. വയസ്സനായ ശേഷമോ നീ കൈ നീട്ടുകയും മറ്റൊരുത്തിൽ നിൻ്റെ അര കെട്ടി നിനക്ക് ഇഷ്ടമില്ലാത്ത ഇടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അതിനാൽ അവൻ ഇന്ന വിധം മരണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് അവൻ സൂചിപ്പിച്ചു. ഇത് പറഞ്ഞിട്ട് എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു. പത്രോസ് തിരിഞ്ഞ് യേശു സ്നേഹിച്ച ശിഷ്യൻ പിൻചെല്ലുന്നത് കണ്ടു. അത്താഴത്തിൽ യേശുവിൻ്റെ നെഞ്ചോട് ചേർന്ന് ഇരുന്നു കൊണ്ട്, കർത്താവെ, നിന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ആര് എന്ന് ചോദിച്ച ശിഷ്യൻ ഇവൻ തന്നെ. പത്രോസ് അവനെ കണ്ടിട്ട്, കർത്താവ്, ഇവനെ എന്തു ഭവിക്കുമെന്ന് യേശുവിനോട് ചോദിച്ചു. യേശു അവനോട്, ഞാൻ വരുവോളം ഇവൻ ഇരിക്കണമെന്ന് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിന് നിനക്കെന്ത്, നീ എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. ഈ വേദഭാഗത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് നമുക്കിതിൽ നിന്നും ഇന്ന് രാവിലെ പഠിക്കാനുള്ളത്? അല്ല, ദൈവം എന്താണ് നമ്മെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? വളരെ ശ്രദ്ധയോടെ, ഏകാഗ്രതയോടെ, മറ്റ് ചിന്തകളിലേക്കൊന്നും മനസ്സ് പോകരുത്, വളരെ ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് ധ്യാനിക്കാം. ഇത് ശിഷ്യന്മാരുടെ ഒരു നീണ്ട കാലഘട്ടത്തിലെ കഠിന പരിശീലനം കഴിഞ്ഞ് ഞാനിതിനെ അവരുടെ ഗ്രാജുവേഷൻ സമയം ഒന്ന് വിളിക്കും. അപ്പോൾ ഇവരുടെ പഠനം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് പോകേണ്ടുന്ന, ശുശ്രൂഷയ്ക്ക് ഫീൽഡിൽ പോകേണ്ടുന്ന ഒരു സന്ദർഭമാണ്. യേശുവിൻ്റെ മരണ പുനരുദ്ധാനം ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ യേശു തൻ്റെ ഉയർപ്പിന് ശേഷം ശിഷ്യന്മാർക്ക് നിരവധി തവണ പ്രത്യക്ഷപ്പെട്ടു. ഇത് യേശു അവർക്ക് ഒടുവിലായി പ്രത്യക്ഷപ്പെട്ട ഒരു സന്ദർഭമാണ്. യേശു ഉയർക്കുമെന്ന് പോലും ഇവർ പ്രതീക്ഷിച്ചിരുന്നില്ല. യേശു പറയാത്തത് കൊണ്ടോ തിരുവെഴുത്തിൽ അത് രേഖപ്പെടുത്താത്തത് കൊണ്ടോ അല്ല, പക്ഷേ ഇവരത് ഗ്രഹിച്ചില്ല. കൂടെ നടന്നെങ്കിലും, ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടെങ്കിലും, ഒരുപാട് ബൈബിൾ ക്ലാസ്സിൽ പങ്കെടുത്തെങ്കിലും, ഒരുപാട് പ്രോഗ്രാമുകൾ പങ്കെടുത്തെങ്കിലും, അവർ കേട്ടതെല്ലാം അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഇവർക്ക് യേശു ഉയർക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റാതിരുന്നത്. പലപ്പോഴും വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കുള്ള ഒരു കാരണം കേൾക്കാൻ അവസരമില്ലാത്തതോ സന്ദേശങ്ങൾ കേൾക്കാത്തതോ അല്ല, മറിച്ച് കേൾക്കുന്നത് ഹൃദയത്തിൽ പതിയുന്നില്ല, ചിന്തകളെ സ്വാധീനിക്കുന്നില്ല, പ്രവൃത്തികളിലേക്ക് വരുന്നില്ല, ഗ്രഹിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഗ്രഹിക്കാത്തത് കൊണ്ടുണ്ടായ പ്രശ്നം മേരി മഗ്ദലനും മറ്റുള്ളവരും വന്ന് പറഞ്ഞപ്പോൾ തന്നെ സംശയമാണ്. ഓടിപ്പോയി നോക്കി, പിന്നെ തിരികെ വന്നു, കഥകടച്ച് അകത്തിരിക്കുക, യഹൂദന്മാരെ പേടിച്ച് ഭയം കീഴ്പ്പെടുത്തി.
ഇനി എന്ത് എന്ന സംശയമായി, ആകുലതകളായി, ആശങ്കകളായി ഇറങ്ങിപ്പോയി, മണ്ടത്തരമാണോ എന്ന ചിന്ത, തിരികെ പോകാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയിലായി. അങ്ങനെ ഇരിക്കെ എപ്പോഴും ആദ്യം അഭിപ്രായം പറയുകയും ഏതിനും മുൻകൈ എടുക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ശിഷ്യനായ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. അത് അന്നേരത്തെ ആവശ്യത്തിന് പോയതോ അതോ പഴയ പണിയിലേക്ക് എന്നേക്കുമായി തിരികെ പോയതോ, വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എന്തുമാകട്ടെ, അദ്ദേഹം മീൻ പിടിക്കാൻ പോയി, ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും പോയോ എന്നറിയില്ല, ഒരു കൂട്ടം ശിഷ്യന്മാരും പോയി. അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചു. ലൂക്കോസ് 5-ാം അധ്യായത്തിൽ കാണുന്നത് പോലെ തന്നെ അധ്വാനമെല്ലാം പരാജയപ്പെട്ട് മീൻ കിട്ടാതെ നിരാശരായിരിക്കുമ്പോൾ ഇതാ പരിചയമുള്ള ഒരു ശബ്ദം. അവരോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? യേശുവിൻ്റെ ശബ്ദമാണ്. അവരുടെ പിന്മാറ്റത്തെ ശാസിക്കാതെ, വഴക്കു പറയാതെ, എന്ത് സ്നേഹത്തോടെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് അകന്നു പോയവൻ്റെ അടുക്കലേക്ക് വരുന്ന ഗുരു, ഇങ്ങനെ ഒരു ഗുരുവിനെ എവിടെയെങ്കിലും കാണാമോ? അതുകൊണ്ടല്ലേ യേശുവിനെ ഇൻകമ്പാരബിൾ, അതുല്യനായ യേശു ക്രിസ്തു എന്ന് വിളിക്കുന്നത്? ഇവരുടെ അടുക്കൽ അന്വേഷിച്ചു വരികയാണ്. ആദ്യം അവരുടെ പ്രശ്നത്തിന് പരിഹാരം, വലതുവശത്ത് വീണ്ടും വീശുവീൻ. ആ അത്ഭുതം, അവരുടെ കണ്ണു തുറന്ന് ഇവരാഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ യേശു വിഷയത്തിലോട്ട് വരികയാണ്. ചിലപ്പോൾ അങ്ങനെ യേശു പെട്ടെന്ന് നമ്മെ ശാസിക്കുകയും തിരുത്തുകയും പ്രശ്നങ്ങൾ ഇടപെടുകയും ശിക്ഷിക്കുകയും ചെയ്യത്തില്ല. ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധ കിട്ടും. ചില അത്ഭുതങ്ങളും ചില ദൈവപ്രവൃത്തികളും നമ്മുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയാണ്, നാം അവനോട് അടുക്കാൻ വേണ്ടിയാണ്. അടുത്ത് കഴിയുമ്പോൾ ചിലത് നമ്മെ പഠിപ്പിക്കാനുണ്ട്. ആഹാരം കഴിച്ചു, ഒരു ശാന്തരായി. അന്നേരമാണ് യേശുവിൻ്റെ അതിപ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ച് ഒരാളോട് ചൂണ്ടി പ്രത്യേകം ചോദിക്കുകയാണ്, യോഹന്നാൻ്റെ മകനായ ഷിമോനെ, നീ ഇവരിലധികം എന്നതിനേക്കാൾ, ഇംഗ്ലീഷ് മോർ ദാൻ ദീസ് എന്ന, ഇവയിലധികം. ആ ചോദ്യം ആവർത്തിക്കുകയാണ്. ഇവയിലധികം എന്ന് ചോദിക്കുമ്പോൾ നീ ഉപയോഗിക്കുന്ന വരുമാന മാർഗമായ ഈ വള്ളം, വല, നിൻ്റെ ജോലിക്കാർ, അല്ലെങ്കിൽ നിൻ്റെ വരുമാന മാർഗങ്ങൾ, നിൻ്റെ ബിസിനസ്, നിൻ്റെ ആരോഗ്യം, നീ തന്നെ നിനക്ക് വേണ്ടി കണക്കാക്കി വച്ചിരിക്കുന്ന നിൻ്റെ സ്വപ്നങ്ങൾ, പദ്ധതികൾ, ഇതിനേക്കാളെല്ലാം ഈ ലോകത്തിൽ നിൻ്റേതെന്ന് നീ ചിന്തിക്കുന്ന ഇവയിലെല്ലാം, അതിൻ്റെ അകത്ത് ബന്ധങ്ങളുണ്ട്, സമ്പാദ്യങ്ങളുണ്ട്, സകലതുമുണ്ട്. എന്തൊക്കെ നാം പ്രധാനമായി കാണുന്ന എല്ലാം അതിലുണ്ട്. ഇവയിലെല്ലാം അധികം എന്നെ സ്നേഹിക്കുന്നുവെന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം ആദ്യമായിട്ട് കേൾക്കുന്നതാണോ? ആദ്യമായിട്ട് കേൾക്കുന്നതല്ല. ശിഷ്യരാകാൻ വേണ്ടി, പരിശീലിപ്പിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ യേശു കൂടെ അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതൊന്ന് ആവർത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്താ പറഞ്ഞത്? ലൂക്കോസ് 14:26 അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. അപ്പം എൻ്റെ ശിഷ്യനാകണമെങ്കിൽ ബന്ധങ്ങളെക്കാൾ ഉപരി സഹോദരനോ സഹോദരിയോ ഭാര്യയോ മക്കളോ അപ്പനോ അമ്മയോ ആരും ആകട്ടെ, അവരെ വെറുക്കണമെന്നല്ല പറഞ്ഞത്, അവരെക്കാൾ എല്ലാം എന്നെ സ്നേഹിക്കണമെന്നാണ് പറഞ്ഞത്. യേശു തിരിയുന്നത് എന്താണ്? ഈ അവസാന നിമിഷം, ഈ 3.5 വർഷത്തെ പരിശീലനമൊക്കെ കഴിഞ്ഞ്, നന്നായി പ്രസംഗിക്കാൻ അറിയാം, വേണ്ടി വന്നാൽ അത്ഭുതങ്ങൾ ചെയ്യാനറിയാം, പഠിപ്പിക്കാനും അറിയാം. ഇതിനോടകം ആ പാലസ്തീൻ പ്രദേശത്ത് മൊത്തം ഇവർ യേശുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് ആളുകൾക്കറിയാം. യേശുവിന് ശേഷം പ്രവർത്തനങ്ങൾ തുടരേണ്ടവരാണ്, അത്ഭുതങ്ങൾ ചെയ്യേണ്ടവരാണ്, ജനത്തെ ഉപദേശിക്കേണ്ടവരാണ്, ദൈവരാജ്യ സ്ഥാപനത്തിന് ദൈവകാര്യങ്ങൾ ഉപയോഗിക്കപ്പെടേണ്ടവരാണ്. പക്ഷേ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഇവരെ തിരഞ്ഞു വന്ന്, ഇവരുടെ അടുക്കൽ വന്ന് ഇങ്ങനെ ഒരു ചോദ്യം ആവർത്തിച്ച് ചോദിക്കാൻ കാരണമെന്താ? കേട്ടാ വലിയ ചോദ്യമെന്ന് നമുക്ക് തോന്നത്തില്ല, പക്ഷേ ഈ ചോദ്യം ഒന്നല്ല 3 തവണ ആവർത്തിക്കാൻ കാര്യമുണ്ട്. ഒരു ക്രിസ്തു ശിഷ്യനായിരിക്കാൻ, ഒരു ക്രിസ്തു ദാസനായിരിക്കാൻ, ഒരു ക്രിസ്ത്യാനിയായിരിക്കാൻ ക്രിസ്തു നമ്മളിൽ അന്വേഷിക്കുന്ന അതിപ്രധാനമായ ഗുണം, യോഗ്യത എന്നുള്ളത്, ഉപാധികളില്ലാതെ മുഴുഹൃദയത്തോടും അവനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നിരവധി വേദഭാഗങ്ങൾ എടുത്തും അനേകം ആളുകളുടെ സംഭവങ്ങൾ, അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചും ഇത് വിശദീകരിക്കാൻ കഴിയും. ഞാൻ ചുരുക്കമായി പറഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാം. എമി കാർമൈക്കൽ സ്വന്തം രാജ്യവും സ്വന്തം നാടും വീടും ബന്ധുക്കളെയും എല്ലാം സുഖങ്ങളൊക്കെ വിട്ട് ഈ ഭാരത മണ്ണിൽ വളരെ യൗവനത്തിലെ ഒരു മിഷണറിയായി വന്ന്
ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയ ഒരു മിഷണറി വനിതയായിരുന്നു. അവിവാഹിതയായി ജീവിച്ചവളാണ്. അപ്പോൾ അവരുടെ ത്യാഗപൂർണമായ സേവനം കണ്ടപ്പോൾ ആളുകൾ നിരവധി ചോദ്യങ്ങൾ ചെയ്യും, എന്തിനാണ് ഈ കഷ്ടപ്പാടൊക്കെ? നീ അപ്പനെയും അമ്മയും വീട്ടുകാരെയൊക്കെ വിട്ട് ഇവിടെ വന്ന് എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? അങ്ങനെ അന്വേഷിച്ചവരോട് എമി കാർമൈക്കിളിനുണ്ടായിരുന്നൊരു മറുപടി, യു ക്യാൻ ഗീവ് വിതൗട്ട് ലവിങ് ബട്ട് യു കനോട്ട് ലവ് വിതൗട്ട് ഗീവിങ്. നിങ്ങൾക്ക് സ്നേഹിക്കാതെ നൽകാൻ കഴിയും, പക്ഷേ നൽകാതെ സ്നേഹിക്കാൻ കഴിയത്തില്ല. എന്ന് പറഞ്ഞാൽ ഒരുപാട് സഹായങ്ങളും ദാനധർമ്മങ്ങളും ഒക്കെ ചെയ്യാം. അത് സഹാനുഭൂതി കൊണ്ടാകാം, അത് ഉത്തരവാദിത്തം കൊണ്ടാകാം, ചെയ്തില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചാകാം, നിർബന്ധം കൊണ്ടാകാം, പല കാരണങ്ങളാണ്. അങ്ങനെ നമ്മൾ പലതും ചെയ്യും. പക്ഷേ വാസ്തവമായും ഞാൻ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നവയിൽ, എൻ്റെ സുഹൃത്താകട്ടെ കുടുംബാംഗമാകട്ടെ, ഞാൻ അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് അവരുടെ ആവശ്യം വരുമ്പോൾ, കഷ്ടത വരുമ്പോൾ എൻ്റെ കയ്യിൽ 100 രൂപയുള്ളെങ്കിലും 50 കൊടുക്കാൻ ഞാൻ തയ്യാറാകും. ചിലപ്പോൾ 100 ഞാൻ കൊടുത്തുനിന്ന് വരും. കാരണം അത് എൻ്റെ സ്നേഹം കൊണ്ടാണ്. എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് സ്നേഹത്തിൻ്റെ ശക്തി. അതാ ശിഷ്യന്മാരെ യേശു ഉറപ്പിച്ചേ, സ്വയം നൽകാൻ തയ്യാറുള്ളവരെ കൊണ്ട് മാത്രമേ ഈ മാർഗം വളരുകയുള്ളൂ, ഈ സന്ദേശം ലോകം അറിയുകയുള്ളൂ, ഈ സമൂഹം രൂപാന്തരപ്പെടുകയുള്ളൂ. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, കാര്യസാധ്യത്തിന് വേണ്ടി, എന്തെങ്കിലും നേടിയെടുക്കുവാൻ വേണ്ടി എന്നെ അനുഗമിക്കുന്ന ഒരു കൂട്ടം ആളുകളൊക്കെ ഉണ്ട്. ദൈവരാജ്യ സ്ഥാപനം സാധ്യമല്ല, സഭാ സ്ഥാപനം സാധ്യമല്ല, സഭയൊട്ട് വളരുകയുമില്ല, മറിച്ച് തളരുകയുള്ളൂ. കാരണം സ്വാർത്ഥതയല്ലേ, പേരെടുക്കാനും പ്രസിദ്ധരാകാനും പണം സമ്പാദിക്കാനും വേണ്ടിയാണ് നീ എന്നെ അനുഗമിക്കുന്നുവെങ്കിൽ വലിയ അപകടമുണ്ട്. നിന്റെ മനോഭാവത്തെ നീ പരിശോധിക്കണം. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് ഈ അവസാന സന്ദർഭത്തിൽ ഈ ചോദ്യം ആവർത്തിക്കുന്നത്. ദുരുദ്ദേശങ്ങളില്ലാതെ പൂർണ്ണമായി നൽകുവാൻ തയ്യാറുള്ള ശിഷ്യന്മാരെ കൊണ്ട് മാത്രമേ സഭ സ്ഥാപിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് ചോദിച്ചേ, ഇവയിലെല്ലാം അധികം നീ എന്നെ സ്നേഹിക്കുന്നുവോ? എമി കാർമൈക്കിളിനോട് എമി കാർമൈക്കിളിൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ ലോകപ്രസിദ്ധമായി കഴിഞ്ഞപ്പോൾ ഇത് കണ്ട ആവേശം മൂത്ത ഒരു മിഷൻ ഒരു യൗവനക്കാരി ഒരു കത്തെഴുതി ചോദിച്ചു, മാം, ഐ ഓൾസോ വാണ്ട് ടു ബിക്കം എ മിഷണറി, വാട്ട് ഷാൾ ഐ ഡു? എമി കാർമൈക്കിളിനോട് പറഞ്ഞു ഒരു യൗവനക്കാരി, പറഞ്ഞു, എനിക്കും അങ്ങേപോലെ ഒരു മിഷണറി ആയിക്കൊള്ളാം. ആവേശം കൊണ്ട് പറഞ്ഞതാ. മറുപടി പറഞ്ഞു, ദ ചാൻസ് ടു ബിക്കം എ മിഷണറി ഈസ് സിംപ്ലി എ ചാൻസ് ടു ഡൈ. അവർ മറുപടി പറഞ്ഞത്, ഒരു മിഷണറി ആകുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുക എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി മരിക്കുക എന്നുള്ളതല്ല, മരിക്കേണ്ടി വന്നാൽ പോലും സ്നേഹത്തിൽ നിന്നും പിന്മാറുകയില്ല, സമർപ്പണത്തിൽ നിന്നും പിന്മാറുകയില്ല. അങ്ങനെയുള്ളവരല്ലേ യേശു അന്വേഷിക്കുന്നത്. അപ്പോൾ ഒന്നാമത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒന്ന്, ഉപാധികളില്ലാതെ അവനെ സ്നേഹിക്കുന്നവരെയാണ് യേശുവിന് ആവശ്യം. അതുകൊണ്ടല്ലേ ആവർത്തിച്ച് ആവർത്തിച്ച് ഒടുവിൽ വന്നപ്പോൾ പറഞ്ഞു, നീ സകലവും അറിയുന്നു എന്ന് പറഞ്ഞ് ദുഃഖത്തോടെ കീഴടങ്ങുകയാണ്. ഉപാധികളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചായിരുന്നു, എന്ത് കിട്ടും, ആരാണ് വലുത്? ഈ ചിന്തകളൊക്കെ ഇവരെയും അലട്ടിയിരുന്നു. അതിൻ്റെ പേരിൽ വഴക്ക് വരെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നാം അങ്ങനെയുള്ള ധാരാളം ആളുകളെ സഭയ്ക്കകത്ത് കാണുന്നുണ്ട്. എന്തെങ്കിലും കിട്ടാൻ വേണ്ടി പോരാടുന്ന ആളുകൾ, സ്ഥാനമാനങ്ങൾക്കും പേരിനും പ്രശസ്തിക്കും വേണ്ടി കടിച്ചു കീറുന്നവർ, പോരാടുന്നവർ, അപവാദം പ്രചരിപ്പിക്കുന്നവർ, വിഭാഗീയതകൾ ഉണ്ടാക്കുന്നവർ, ഇവരെയൊക്കെ കാണുമ്പോൾ യേശുവിന് ചോദിക്കാനുള്ള ചോദ്യം, നീ ഇവയിലൊക്കെ അധികം, നിൻ്റെ മനസ്സിൽ നീ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളെക്കാളൊക്കെ അധികം എന്നെ സ്നേഹിക്കുന്നുവോ? ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ കഴിയുമോ? പത്രോസിൻ്റെ മറുപടികളിൽ നിന്നും പലത് പഠിക്കാനുണ്ട്. പെട്ടെന്ന് ആദ്യം പറഞ്ഞപ്പോൾ, പിന്നെ കർത്താവ് നിനക്കറിയത്തില്ല എന്ന് പറഞ്ഞാൽ, സ്നേഹിക്കുന്നില്ലെങ്കിൽ ഞാനിതെല്ലാം വിട്ട് പുറകെ വരുമായിരുന്നു. സ്നേഹിക്കുന്നില്ലെങ്കിൽ എല്ലാവരും നിന്നെ തള്ളി പറഞ്ഞപ്പോൾ കൂടെ നിൽക്കുമായിരുന്നു. സ്നേഹിക്കുന്നില്ലെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നടന്ന റിസ്ക് എടുക്കുമായിരുന്നു. സ്നേഹിക്കുന്നില്ലെങ്കിൽ ഞാൻ പറയുമായിരുന്നു, നീ ദൈവപുത്രനാണ്, നീ നിത്യജീവൻ്റെ വഴിയിൽ നിൻ്റെ വക്കലുണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു. സ്നേഹിക്കുന്നില്ലെങ്കിൽ ഞാൻ അകലം വിട്ടാണെങ്കിലും അനുഗമിക്കുമായിരുന്നു. സ്നേഹിക്കുന്നില്ലെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ തടവിൽ പോകാനും മരിക്കാനും ഒരുക്കമാണെന്ന് പറയുമായിരുന്നു. പത്രോസിൻ്റെ നിരവധി കാരണങ്ങൾ പറഞ്ഞിട്ട് സ്ഥാപിക്കാൻ ശ്രമിക്കാം, പക്ഷേ ഹൃദയം അറിയുന്ന ഗുരു ചോദിക്കുകയാണ് ഒന്നും കൂടെ. അപ്പോൾ അല്പം കൂടെ വൈകാരികമായിട്ട് മറുപടി പറഞ്ഞു, പക്ഷേ അതുമല്ല, ബുദ്ധിപരമായ മറുപടിയും വൈകാരികമായ മറുപടിയുമല്ല, ഹൃദയത്തിൽ നിന്നുമുള്ള മറുപടിയാണ്. നിനക്കറിയാം എനിക്ക് ഇന്ന ഇന്ന പോരായ്മകളുണ്ട്,
റിസർവേഷൻസ് ഇന്ന കാര്യങ്ങൾ ദുരുദ്ദേശമുണ്ട്. അപ്പോൾ ഉപാധികളില്ലാതെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ലാതെ യേശുവിനെ സ്നേഹിക്കുക, രണ്ട് പൂർണ്ണ ഹൃദയത്തോടെ കീഴടങ്ങുക. ഹൃദയത്തിൽ കുത്തുകൊണ്ടപ്പോൾ അവൻ നീ സകലവും അറിയുന്നു, കീഴടങ്ങുകയാണ്, മറച്ചു വയ്ക്കാനൊന്നുമില്ല. നിൻ്റെ ഉള്ളിൻ്റെ ഉള്ള നിൻ്റെ ഉദ്ദേശങ്ങളും നിൻ്റെ ആഗ്രഹങ്ങളും അവനറിയാം, മറച്ചു വയ്ക്കാനൊന്നുമില്ല. അറിഞ്ഞുകൊണ്ടാണ് ഈ ചോദ്യം ആവർത്തിക്കുന്നത്. അങ്ങനെയുള്ളവനോട് യേശു പറയാണ്, അങ്ങനെയെങ്കിൽ നിൻ്റെ ഹിതമല്ല എൻ്റെ ഹിതം, നീ ആഗ്രഹിക്കുന്നിടത്തല്ല നീ പോകാൻ പോകുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നിടത്ത് നിന്നെ അയക്കാൻ പോവുകയാണ്. നീ ഒന്ന് മാത്രം ചെയ്യുക, പൂർണ്ണ ഹൃദയത്തോടെ ഉപാധികളില്ലാതെ എന്നെ സ്നേഹിച്ച് എന്നെ അനുഗമിക്കുക. ആ പത്രോസ് അല്ലേ സഭയുടെ പ്രധാനപ്പെട്ട ശില്പികളിൽ ഒരാളായി മാറിയത്? ദൈവം നമ്മെ ആക്കിയിരിക്കുന്നിടത്ത്, ജോലി സ്ഥലത്താകട്ടെ, പഠന സ്ഥലത്താകട്ടെ, സഭയിലാകട്ടെ, എവിടെയുമാകട്ടെ, ദൈവം ഉപാധികളില്ലാതെ നാം അവനെ സ്നേഹിക്കുന്നുവോ, പൂർണ്ണ ഹൃദയത്തോടെ അവനെ സ്നേഹിക്കുന്നുവോ, എല്ലാ സന്ദർഭങ്ങളിലും അവനെ അനുഗമിക്കുന്നുവോ എന്ന് ദൈവം പരിശോധിക്കുകയാണ്. ജോൺ സ്കോട്ടും ബെറ്റി സ്റ്റാമും ചൈനയിൽ മിഷണറിമാരായി പോയപ്പോൾ അവർക്കൊരു കുഞ്ഞുണ്ടായി. ആ വളരെ യൗവന പ്രായത്തിൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. അവർ യാതൊരു മറുപടിയും പ്രകോപനങ്ങളും ഒന്നും കൂടാതെ തല കാണിച്ചു കൊടുത്തു. അവരെ ശിരഛേദം ചെയ്തു. ആ യൗവനക്കാരായ മിഷണറിമാർ അതിന് തയ്യാറായത് സ്വന്തം നാട്ടിൽ അമേരിക്കയിൽ സുഖമായി ജീവിക്കാൻ മാർഗമില്ലാത്തത് കൊണ്ടല്ല, ആ സ്നേഹമാണ് അവരെ നിർബന്ധിച്ചത്. നമുക്കിന്ന് രാവിലെ നമ്മെ സമർപ്പിക്കാം, തീരുമാനിക്കാം, ഉപാധികളില്ലാതെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അവനെ സ്നേഹിക്കും. ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു, യോഹന്നാൻ്റെ മകനായ ഷീമോനെ നീ ഇവയിലധികം എന്നെ സ്നേഹിക്കുന്നു. ആ ഷീമോൻ എന്ന പേരിൻ്റെ സ്ഥലത്ത് നമ്മുടെ പേര് വെക്കാം. ഈ ചോദ്യം നമ്മോടാകട്ടെ, ഉത്തരം കണ്ടെത്താം, സമർപ്പിക്കാം. ഈ സന്ദേശം നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. തുടർന്ന് നമുക്ക് ഒരു പാട്ടിൻ്റെ ചില വരികൾ ശ്രദ്ധയോടെ കേട്ട് ദൈവത്തെ മഹത്വപ്പെടുന്നു.
നാം കേട്ട ഈ സന്ദേശത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറയണം, ഉപാധികളില്ലാതെ അങ്ങയെ സ്നേഹിപ്പാൻ കൃപ തരണമേ, മുഴു ഹൃദയത്തോടും അങ്ങയെ സ്നേഹിപ്പാൻ കൃപ നൽകണമേ, വേണ്ടി വന്നാൽ എന്നെ തന്നെ നൽകാൻ എന്നെ സഹായിക്കണമേ, എപ്പോഴും അങ്ങനെ അങ്ങയെ അനുഗമിപ്പാൻ എന്നെ സഹായിക്കണമേ. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ മറ്റ് എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ഒരുമിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ വചനം ഞങ്ങൾക്ക് തിരുത്തൽ നൽകുന്നതാണ്, ഞങ്ങളെ പണിയുന്നതാണ്, ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നതാണ്, ഞങ്ങൾ ജീവനും ചൈതന്യവും നൽകുന്നതാണ്. പലപ്പോഴും അങ്ങയേക്കാൾ ഉപരി മറ്റു പലരെയും പലതിനെയും സ്നേഹിക്കുന്നവരാണ് ഞങ്ങൾ. അങ്ങയുടെ വചനം അതിശക്തിയായി ഞങ്ങളുടെ ഇടപെട്ടല്ലോ. ഉപാധികളില്ലാതെ സ്നേഹിപ്പാൻ ഞങ്ങൾ സമർപ്പിക്കുകയാണ്, പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിപ്പാൻ സമർപ്പിക്കുകയാണ്. എല്ലായ്പ്പോഴും എല്ലായിടത്തും അങ്ങയെ തന്നെ അനുഗമിപ്പാൻ കൃപ തരണമേ കർത്താവെ. വഴി മാറി സഞ്ചരിപ്പാൻ ഇന്ന് മുതൽ ആർക്കും ഇടയാകരുതേ. ഇന്ന് പരീക്ഷകളിടുന്നവരുണ്ട്, രോഗികളുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്, യാത്രകൾ ചെയ്യുന്നവരുണ്ട്, സാമ്പത്തിക ആവശ്യങ്ങളാൽ ഭാരപ്പെടുന്നവരുണ്ട്, മനസ്സമാധാനമില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, കുടുംബ പ്രശ്നങ്ങളുള്ളവരുണ്ട്. ദൈവമേ, ഈ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ഓർക്കുകയാണ്. കരുണ കാണിക്കണമേ, ആശ്വസിപ്പിക്കണമേ, അവിടുത്തെ കരം നീട്ടണമേ, ദൈവം അവർക്ക് തുണ നൽകണമേ, ദൈവിക ഇടപെടലുണ്ടാകണമേ. ഇത്രക്കാര്യങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. നല്ല ഈ സമയത്തിനായി കൂട്ടായ്മയ്ക്കായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.